എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത് ഷാർപ്പിൻ്റെ എയർ ഫ്രയറാണ്. വളരെ നല്ലൊരു പ്രൊഡക്റ്റാണെന്ന് പലരും പറഞ്ഞ് അതുപോലെ തന്നെ കൂട്ടുകാരൊക്കെ സജസ്റ്റ് ചെയ്തു. അപ്പം ഇതൊന്ന് വാങ്ങി പരീക്ഷിക്കാമെന്ന് കരുതി അങ്ങനെ വാങ്ങിയതാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് പല സാധനങ്ങളും വളരെ നീറ്റ് ആൻഡ് ക്ലീനായിട്ട് എണ്ണയുടെ ഉപയോഗമില്ലാതെ തന്നെ വളരെ ഭംഗിയായി ഫ്രൈ ചെയ്തെടുക്കാം എന്നുള്ളതാണ് ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ പ്രത്യേകത. ഞാൻ വാങ്ങിയത് ഒരു ഫാമിലി സൈസാണ്. 7 ലിറ്റർ കപ്പാസിറ്റി ഉണ്ട്. അത്യാവശ്യം ഒരു ഫാമിലിക്ക് വേണ്ട സാധനങ്ങൾ ഒരുമിച്ച് ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളതാണ് ഈ ഒരു സൈസ് കൊണ്ടുള്ള ഗുണം. ഇതാണ് പ്രൊഡക്റ്റ്. അത്യാവശ്യം നല്ല ഒരു ഡിസ്പ്ലേ ആണ്, മനോഹരമായിട്ടുണ്ട്. പതുക്കെ നമുക്ക് പുറത്തെടുക്കാം. ഇതാണ് സാധനം. ഇതിൻ്റെ ഉള്ളിലോട്ടാണ് നമ്മൾ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്ന സാധനങ്ങൾ വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് അതിന് ശേഷം അടച്ചു വെക്കുന്നു. പിന്നെ മുകളിൽ ഡിസ്പ്ലേ ഉണ്ട്. ഡിസ്പ്ലേയിൽ പ്രീസെറ്റ് ആയിട്ടുള്ള ടെമ്പറേച്ചറും അതുപോലെ തന്നെ ടൈമും സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഐറ്റങ്ങളുടെ ഒരു ലിസ്റ്റ് മുകളിൽ കാണാം. അതനുസരിച്ച് നമുക്ക് സെറ്റ് ചെയ്യാം. അതല്ലെങ്കിൽ നമുക്ക് മാനുവലായിട്ട് ഓരോ ഐറ്റംസിൻ്റെ ടെമ്പറേച്ചർ കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്യാനായിട്ട് ഇതിൻ്റെ അകത്ത് സാധിക്കും. കേക്ക്, അതുപോലെ തന്നെ ചിക്കൻ, ഫ്രഞ്ച് ഫ്രൈസ്, പിന്നെ മീറ്റ് നമുക്ക് സ്റ്റീക്ക് ചെയ്യാൻ പറ്റും, പിസ്സ ഉണ്ടാക്കാം. അങ്ങനെ പല പല സാധനങ്ങൾ ഇതിൻ്റെ അകത്ത് നമുക്ക് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. ഞാൻ ആദ്യമായിട്ട് ഒരു ഫ്രഞ്ച് ഫ്രൈസ് ഇട്ടിട്ടുണ്ട്, ഒന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചു. ഇതിന് ഏകദേശം ഒരു 18 മിനിറ്റ് എടുക്കുന്നുണ്ട്. വളരെ ക്രിസ്പി ആയിട്ട് മനോഹരമായിട്ട് വരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി നോക്കാം. ഇനിമേ അടിപൊളി, നന്നായിട്ട് വന്നിട്ടുണ്ട്. നല്ല ക്രിസ്പിയാണ്, ടേസ്റ്റിയാണ്. ഇനിമേ ഞാൻ ട്രൈ ചെയ്തു, അടിപൊളി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. താങ്ക് യു.